ഭയങ്കര കാറ്റാണ് കേട്ടോ. അടിപൊളി. അവിടെ എത്തിക്കോളൂ. അപ്പൊ ഇതില് മാറ്റി പിടിച്ചു. അപ്പൊ താൻ എന്ത് ചെയ്യാ? നാളികേരത്തിന്റെ വില. എല്ലാവർക്കും നമസ്കാരം. നമസ്കാരം. വെൽക്കം ടു ചാനൽ. ഇന്നൊരു ഓർഡറാണ്. അപ്പൊ നമ്മളിന്ന് ഇവിടുത്തെ പോസ്റ്റ് ഓഫീസ് കാണിക്കാൻ പോവാണ്. അതെ, കൂടെ ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ട്. അപ്പൊ നമ്മുടെ വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലും കൂടെ പോണ്ട്. അപ്പൊ ഞങ്ങളുടെ ഈ വേഷവിധാനം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും മഞ്ഞ് വീണോണ്ടിരിക്കുകയാണ്. അതെ, വിന്ററായി. പുറത്തിറങ്ങിയിട്ട് ഇൻട്രോ ഒന്നും പറയാൻ പറ്റില്ല. അപ്പൊ അത് കഴിഞ്ഞ് വേണ്ടി ഇവിടെ തന്നെ എടുത്ത് നമ്മള് പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അത് പോയാലോ? ഭയങ്കര കാറ്റും പണിയുമാണ്. അയ്യോ, ഇത്രയും ഭൂമിയിലിരുന്നപ്പോ വിചാരിച്ചില്ല. അയ്യോ, ഭയങ്കര കാറ്റ്. നിനക്ക് മനസ്സിലാവണ്ടോ? ഇത്ര കാറ്റാണ്. മാസ്ക് ഉള്ളത് എത്ര നന്നായല്ലേ. കണ്ണാടി കൂടി വെക്കായിരുന്നു. ഇന്നലെയും ഇതേപോലെ രാവിലെ ഇതേപോലെ നല്ലോണം വീണുണ്ടായിരുന്നു. പിന്നെ കുറഞ്ഞു. രാത്രിയൊക്കെ ലൈറ്റ് ഒക്കെ ഇട്ടിട്ട് ഇവിടെ ഇപ്പൊ എത്രയായി സമയം നോക്കിയില്ല ഞാൻ. 4 മണി ആയതേ ഉള്ളൂ. ഇരുട്ടാവാൻ തുടങ്ങി. ഇപ്പൊ ഇങ്ങനെ വെള്ളയായ കാരണം നിങ്ങക്ക് മനസ്സിലാവുണ്ടാവില്ല, പക്ഷെ നല്ല ഇരുട്ടാണ്. അപ്പൊ എന്തൊക്കെയാ ഇട്ടിരിക്കണേ? ഗ്ലൗസ് ഉണ്ട്, കോട്ട് ഉണ്ട്, ഷോൾ ഉണ്ട്, ഉള്ളിലൊക്കെ 2-3 എണ്ണം. പിന്നെ ഇന്ന് ഇതല്ല, വിന്റർ ബൂട്ട് അല്ല ഇട്ടിരിക്കണ അല്ലേ? തണുക്കില്ലേ? എന്റേതാ, എന്റെ കാണിക്കൂ. എന്റെ ഫുൾ വിന്റർ സാധനങ്ങളാ. തൊപ്പി ഫുൾ വിന്ററിന്റെ ഐറ്റംസ് ആണ്. വലിയ ബൂട്ടൊക്കെ ഉണ്ട്. പക്ഷെ മഞ്ഞ് വീണ സമയത്ത് അത്ര തണുപ്പുണ്ടാവില്ല. ഇന്ന് പക്ഷെ രാവിലെ -3 or 4 എന്തായിരുന്നു. ഇപ്പൊ എത്രയാ നോക്കിയില്ല. അത്തത് മഞ്ഞുതുള്ളി മാത്രമായിട്ട് ഇട്ടത് ആദ്യം കണ്ടു. അപ്പോട്ടാ എന്താ പറയണ? റീൽസിന്റെ കാര്യമല്ലേ? ഇൻസ്റ്റാഗ്രാമിലേ അപ്പോട്ടൻ ഒറ്റയ്ക്കൊരു റീൽസ് ഇട്ടുണ്ട്. അതിന് 3000 എന്തോ വ്യൂസ് വന്നിട്ടുണ്ട് എന്നൊക്കെ പറയാ. വലിയ ആള്. ഇതുണ്ടോ, മുത്തശ്ശിമാരൊക്കെ മഞ്ഞാണെങ്കിലും വെയിലാണെങ്കിലും ഒക്കെ പച്ചക്കറി സാധനങ്ങളൊക്കെ ഒറ്റയ്ക്ക് വാങ്ങാൻ പോകും. ക്രിസ്മസ് ട്രീ ഉണ്ടോ? എന്ത്? ഓ, ക്രിസ്മസ് വരാനായില്ലേ? അല്ല, ഇവിടെ ക്രിസ്മസ് ആവണേ ഉള്ളൂ അല്ലേ? ഇവിടെ ജനുവരിയിലാണ് ക്രിസ്മസ്. നിങ്ങൾ ഈ കാണുന്ന അത്ര രസമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഈ നടക്കുമ്പോ കുറച്ചു നേരം കഴിയുമ്പോഴേക്കും നമുക്ക് മടുക്കും. തണുത്ത് ഒരു പരുവാവും. ഇതാ എന്താ ഇതാണ്? ഹാർഡ് വോസ്ന ഹാർട്ട്. അടിപൊളി. നമ്മള് ഒരു തവണ ഉണ്ടാക്കിണ്ടായിരുന്നു എപ്പോഴോ, പക്ഷെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കട്ടിയുള്ള ഗ്ലൗസ് വേണം. ഭയങ്കര കേട്ടോ, ഭയങ്കര തണുപ്പ്. കുറച്ച് നേരം നമ്മൾ ഒരു ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി ഗ്ലൗസ് ഒക്കെ ഊരി, അപ്പോഴേക്ക് കൈ ഭയങ്കരമായിട്ട് ഫ്രീസായി അല്ലേ? ഫുള്ളായി അപ്പണ്ട തലയിൽ. നോട്ടാ കാണിച്ചു. ഇന്നിപ്പോ ഭയങ്കര ഇതാണ്. നാളെ രാവിലെ ഉണ്ടാവോന്ന് അറിയില്ല കേട്ടോ ഈ സ്നോ. ചിലപ്പോ രാവിലേക്ക് പോവുകയും ചെയ്യും. എന്തായാലും അതെ, കുറച്ചു മുമ്പ് വീഴാൻ തുടങ്ങിയേ. അപ്പൊ നമ്മളിന്ന് പോസ്റ്റ് ഓഫീസ് പോണ എന്താ അറിയോ, എൻ്റെ മൊബൈലിനൊരു കവർ ഓർഡർ ചെയ്തു. കാരണം എന്താ വെച്ചാൽ ഞാൻ ഇങ്ങനെ കുക്ക് ചെയ്യുമ്പം നമ്മളിപ്പോൾ ഇടയ്ക്ക് കോള് വരിക ഒക്കെ ചെയ്യുമ്പോഴേ കളറ് മാറാം, കവറിൻ്റെ കളർ. അപ്പം അത് പുറത്തേക്ക് എടുക്കുമ്പോൾ ഒരു മോശം. അപ്പോൾ ഫുൾ മഞ്ഞ കളർ, മഞ്ഞളിൻ്റെയും അതിൻ്റെ ഇതിൻ്റെയൊക്കെ കളർ. നമ്മൾ പെട്ടെന്ന് ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ കൈ കഴുകാനൊന്നും നിൽക്കാൻ പറ്റില്ലല്ലോ. അതെ, കളർ മാറിപ്പോയി അതിൻ്റെ. അപ്പം ഞാൻ വിചാരിച്ചു അതിനൊരു കളർ അറിയാത്തൊരു കളർ എടുക്കാമെന്ന്. അപ്പം അത് വാങ്ങാൻ വേണ്ടി പോവാ. പിന്നെ ഇന്ന് രാവിലെ അനിയത്തീനെയും അപ്പോഴിൻ്റെ ചേച്ചിയൊക്കെ വിളിച്ചപ്പോൾ പറഞ്ഞു അവർക്ക് ഇവിടെ കുട്ടൻ
അനിയത്തിയുടെ ഹസ്ബൻഡ് പറഞ്ഞു ഇവിടുന്ന് ഒരു കത്ത് അയക്കും, എന്തായാലും പോസ്റ്റ് ഓഫീസിൽ പോവല്ലേ എന്തെങ്കിലുമൊക്കെ അയക്കൂന്ന്. അപ്പൊ ഞങ്ങള് കാർഡ് അയക്കാം. അതെ, ഇതിനു മുമ്പ് നമ്മൾ അയച്ചു ന്യൂ ഇയറിന്റെ സമയത്ത്. എൻ്റെ മുത്തശ്ശനും അച്ഛനും അമ്മയ്ക്കൊക്കെ, പിന്നെ അപ്പോഴിൻ്റെ അച്ഛനും അമ്മയ്ക്കും. അത് ഒരു 2 മാസം കഴിഞ്ഞപ്പം എത്തിയിട്ടോ അത്. അപ്പോൾ നമ്മൾ ഇന്നൊന്നും കൂടെ അയക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതും കൂടെ കാണാം. പിന്നെ ദാ ഇവിടെ ഈ ബാക്കിൽ കാണുന്ന ഈ ബിൽഡിങ്ങിലേക്ക് തന്നെയാണ് നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങാൻ വരണ്ടേ. അവിടെ പോണം. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണാം. കുറച്ചും കൂടി മഞ്ഞ് വീഴാൻ തുടങ്ങിയ പ്രത്യേക ലോറി വന്നിട്ട് ഈ മഞ്ഞൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ എന്താ വെച്ചാൽ വണ്ടികളൊക്കെ വല്ലാതെ സ്കിഡാവും. പിന്നെ ഇവിടെ വിൻറ്റർ ടയേഴ്സ് ഇടണം നിർബന്ധമാണ്. ഒരു ത്രെഡഡ് ആയിട്ടുള്ള പ്രത്യേക ത്രെഡഡ് ആയിട്ടുള്ള ടയേഴ്സാണ്. ഒരു മുള്ളു പോലെ ഉണ്ടാവും. അങ്ങനത്തെ ടയേഴ്സാണ് എല്ലാ വണ്ടിക്കും ഉണ്ടാവുക. അങ്ങനെ അല്ലെങ്കിൽ വല്ലാതെ വഴുക്കി പോവും. ബ്രേക്ക് ഇട്ടാൽ കിട്ടില്ല. അതാ ഓടുന്നു. റോഡൊക്കെ നല്ല വീതിയുള്ള സൂപ്പർ റോഡ്സ് തന്നെയാണ്. അവർ നല്ലോണം അതിനെ ശ്രദ്ധിക്കുകയും ചെയ്യും. മഞ്ഞ് വരുമ്പോൾ അതിനനുസരിച്ച് ക്ലീനിങ് കാര്യങ്ങളൊക്കെ നടക്കും. അതെ അതെ, ഒരു കെമിക്കൽ, ഉപ്പൊക്കെ ചേർത്തുള്ള ഒരു കെമിക്കൽ ഇടും. അപ്പോൾ പെട്ടെന്ന് ഈ മഞ്ഞൊക്കെ വെള്ളമാവും, മെൽറ്റായി പോകും. കുറച്ചുകൂടെ നമുക്ക് നടക്കാനുണ്ട്. കുറച്ച് ഞാൻ സമാക്കാത്തൊന്നുമില്ല. സ്കിഡാവും ചിലപ്പോൾ, മഞ്ഞൊക്കെ വീണല്ലേ. എന്തായാലും സ്കിഡാവും. അതെ, നടക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അവിടെ എത്തിയിട്ട് കാണാം. ഇടയിലും എല്ലാതും രസമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അതും കാണാം. ഓക്കെ. ഭയങ്കര കാറ്റാണ് കേട്ടോ, നേരെ നടക്കാനേ പറ്റില്ല. ഓ അവിടെ ശ്രദ്ധിക്കൂ. അസ്തറോഷ്ണ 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 എന്ന് വെച്ചാൽ എന്താ അറിയോ? എന്താന്ന് പറയൂ? ശ്രദ്ധിക്കൂ. അതാണ് അസ്തറോഷ്ണ. അപ്പൊ ഞാൻ അപ്പോട്ടോ വീഴാൻ പോകണൂന്ന് തോന്നിയപ്പോ അതെ എനിക്ക് മനസ്സിലായി, അപ്പോട്ടോ കണ്ടിട്ടില്ലാന്ന്. അപ്പൊ ഞാൻ അസ്തറോഷ്ണ പറഞ്ഞത് കേട്ടോ. മഞ്ഞ് പോണ, കാറ്റ് വന്നിട്ട് പോണ നോക്കൂ. അത്ര കാറ്റാ. ഈ എന്താ പറയാ, ഡെസേർട്ട് സ്റ്റോമിലൊക്കെ ഉള്ള പോലെ സ്റ്റോം പോലെ സ്നോ സ്റ്റോം ആണത്. ഭയങ്കരം തന്നെ. എന്താ അത്ര രസമൊന്നുമില്ല, കാണാൻ മാത്രമേ രസമുള്ളൂ. ഓ കണ്ണിലൊക്കെ കുത്തുടൂ. കണ്ണില് ഈ മാസ്കിന്റെ ഇടയിൽ കൂടെ മുഖത്തേക്കും കണ്ണിലേക്കൊക്കെ മഞ്ഞ് വീഴുക. ആദ്യത്തെ കുറച്ച് ദിവസമൊക്കെയാണ് നമ്മൾ എൻജോയ് ചെയ്യുള്ളൂ കേട്ടോ മഞ്ഞ്. പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടേക്ക്. ഇതുപോലുള്ള പോസ്റ്റ് ഓഫീസ് കുറേ സ്ഥലങ്ങളുണ്ടാവും. ഒരു കിലോമീറ്റർ കൂടുമ്പോൾ ഉണ്ടാവും. പിന്നെ പോസ്റ്റ റോസി. പിന്നെ അത് തന്നെ ഇവിടെ ഒരു ബാങ്കും ഉണ്ട്. അപ്പൊ അങ്ങനെ പോസ്റ്റ് ഓഫീസിന്റെ ഉള്ളിൽ കയറാൻ പോവാ. അപ്പോൾ ഇതാണ് നമ്മുടെ പോസ്റ്റ് ഓഫീസ്. മറ്റേ ഈ KFCയിലും അവിടെയും ഇവിടെയൊക്കെ ഉണ്ടാവില്ലേ, അതേപോലെ നമുക്ക് നമ്പറൊക്കെ കിട്ടും. അപ്പോൾ നമ്മളിവിടെ വെയിറ്റ് ചെയ്യണം. അതാണ് നമ്മുടെ നമ്പർ. അവിടെ ഒരു സ്ക്രീനുണ്ട്. നമ്മളിവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ അവർ നമ്പറൊക്കെ നോക്കി സാധനമൊക്കെ എടുത്തരും. ഓൺലൈൻ സൈറ്റുകളിൽ ഏതിൽ ഓർഡർ ചെയ്താലും ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ പോസ്റ്റ് ഓഫീസിലാവും വരിക. അപ്പോൾ നേരിട്ടെത്തും. അപ്പോൾ ശരിക്കും നമ്മുടെ ഹോം ഡെലിവറി ഇല്ല. ഉണ്ട്. ഇത് പക്ഷേ ചൈന അല്ലെങ്കിൽ അവിടെ നിന്നൊക്കെ വരുമ്പോഴേ അത് ഇവിടെ വരിക, പോസ്റ്റ് ഓഫീസിലാണ് വരിക. ചിലപ്പോൾ അഡ്രസ്സിലേക്ക് വരികയും ചെയ്യും. വലിയ സാധനമൊക്കെ ആണെങ്കിൽ. ചെറുതൊക്കെ ആണെങ്കിൽ അവർ തന്നോണ്ട് വരില്ല. അപ്പോൾ നമ്മളിവിടെ വന്ന് വാങ്ങണം. പാസ്പോർട്ട് കാണിച്ചു കൊടുക്കണം. പിന്നെ ഒരു ഫോം ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ സാധനം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെക്ക് ചെയ്യാം. എവിടെ ഉണ്ട് ഒരു ഡിസൈനൊക്കെ ഉണ്ട്. ആനയായിരുന്നില്ലേ എനിക്ക്? ഞാൻ ആന സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു വുഡൻ പോലെ ഉണ്ട്. വുഡൻ തന്നെയാ തോന്നുന്നുണ്ട് കേട്ടോ. ഒരാന ഉണ്ട് കേട്ടോ അതില്. നിങ്ങൾക്ക് പുറത്തേക്ക് എനിക്ക് നല്ലതാ വിചാരിച്ചു.
എനിക്ക് പക്ഷെ ആന മതി, വേറെ ഒന്നും വേണ്ട. ഇനിയിപ്പോൾ എന്ത് മഞ്ഞളായാലും മുളക് പൊടി ആയാലും ഒന്നും അറിയില്ല. അപ്പം ഇനി നമ്മൾ വാവയ്ക്കും കുട്ടനും ഓപ്പോൾക്കും ഏട്ടനും ഉള്ള കാർഡ് സെലക്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. ന്യൂ ഇയർ കാർഡ് എടുക്കാം. എന്തായാലും ചിലപ്പോൾ ഡിസംബർ ലാസ്റ്റൊക്കെ കിട്ടുന്നുണ്ടാവുള്ളൂ. ഇല്ല അല്ലേ? നമ്മൾ ആ കാർഡ് അവർക്ക് കൊടുത്തു. ഇനി സ്റ്റാമ്പ് വേണം ഇന്ത്യക്ക് അയക്കുമ്പോൾ. അപ്പം ഞങ്ങൾ ഈ 2 കാർഡാട്ടോ എടുത്ത്. കഴിഞ്ഞ തവണ നല്ല രസമുള്ള ക്രെംലിൻ്റെയും മോസ്കോയുടെ ഒക്കെ ചിത്രം കിട്ടി. ഇത്തവണ അതൊന്നും കിട്ടിയില്ല. അപ്പോൾ ഉള്ളതിലൊരു സിമ്പിളായിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള 2 സാധനങ്ങൾ എടുത്തു. പഴയ ഒരു ഓർമ്മ അല്ലേ? എൻ്റെ മുത്തശ്ശനൊക്കെ എപ്പോഴും കത്തയക്കും കേട്ടോ ഫ്രണ്ട്സിനൊക്കെ. എനിക്ക് തോന്നുന്നു മുത്തശ്ശനായിരിക്കും ഞങ്ങളുടെ അവിടെ ആകെ കൂടി കത്തയക്കണ. അപ്പോൾ ഇപ്പം എന്തായാലും നമുക്ക് അഡ്രസ്സും കാര്യങ്ങളൊക്കെ എഴുതാം. എന്നിട്ട് ആദ്യം നമുക്ക് എന്താ എഴുതണ്ട ഇവിടെ? പുതുവത്സരാശംസകൾ എഴുതാം അല്ലേ? 2 എല്ലാവർക്കും ഉണ്ടോ? ഇമ്പോർട്ടൻ്റ് ഹാൻഡ് റൈറ്റിംഗ്, അടിപൊളി ഹാൻഡ് റൈറ്റിംഗോ. എൻ്റെ മഹാപൊട്ട ലോകത്ത് ആർക്കും ഉണ്ടാവില്ല എൻ്റെ അത്ര വൃത്തിയായിട്ട്. അപ്പോൾ ഈ കാർഡിലുണ്ടല്ലോ ഒന്നും ഇതാണ് സ്ഥലമൊന്നുമില്ല. അപ്പം നമ്മൾ സംസ്കൃതത്തിലാക്കാമെന്ന് വിചാരിച്ചു. വർഷാഭിനന്ദനം അല്ലേ? അപ്പം സിമ്പിൾ ആൻഡ് ഹമ്പിളായില്ലേ? കാര്യം കിട്ടുകയും ചെയ്തു. ഒരു വെറൈറ്റി ആയില്ലേ? അവിടെ എഴുതിക്കോളൂ. അപ്പം ഇതിൽ മാറ്റി പിടിച്ചു. അപ്പോട്ടാൻ എന്ത് ചെയ്യാ? എഴുതാ പോണ സുഖദം നൂതന വർഷം അല്ലേ? നൂതന വർഷം. അപ്പം ഇത് നമുക്ക് എപ്പോഴാണ് എത്തിയെന്ന് അവരോട് ചോദിക്കാം കേട്ടോ. കഴിഞ്ഞ തവണ 2 മാസം എടുത്തു. ഇത്തവണ മിക്കവാറും അത്രയൊക്കെ തന്നെ എടുക്കുമായിരിക്കും. നോക്കാം. അപ്പം ഇങ്ങനെ 2 സ്റ്റാമ്പും ഉണ്ട് കേട്ടോ. 56 റൂബിൾസ്, 2 റൂബിൾസ്, അങ്ങനെ 2 സ്റ്റാമ്പ്. അപ്പം നമ്മളെ പോസ്റ്റ് ചെയ്യാൻ പോവാട്ടോ. ഇവിടുത്തെ ഇപ്പം എത്തും. ഒരു 2 മാസത്തിനുള്ളിൽ പ്രതീക്ഷിക്കാം. ഞാനൊന്നും വേണ്ട. ഓക്കെ ഓക്കെ. അപ്പം ഇനി നമുക്ക് അരിയും പാലും സാധനങ്ങളൊക്കെ വാങ്ങാൻ പോവാം. നമ്മുടെ പിത്തരവശിലേക്ക് പോവാം. അതെ. പോസ്റ്റ് ഓഫീസിൽ നിന്ന് ഇറങ്ങി ഇനിയിപ്പോൾ നമുക്ക് ഈ മെട്രോയുടെ ഈ അണ്ടർഗ്രൗണ്ട് ഈ പാസേജ് വഴി വേണം നമ്മുടെ സ്ഥലത്തേക്ക് നടക്കാൻ വേണ്ടി. അതെ, ചൂടും കിട്ടും ഇത്തിരി. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ മെട്രോ സ്റ്റേഷൻ, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളത്. അടുത്തെന്ന് വെച്ചാൽ ഒരു 2 സ്റ്റേഷൻ ഉണ്ട്, എന്നാലും ഇതാണ് ഏറ്റവും അടുത്തുള്ളത്. എനിക്ക് ഇതിൻ്റെ ഈ ഡിസൈൻ ഭയങ്കര ഇഷ്ടമാണ്. കാണിച്ചു തരാട്ടോ. ആയുർവേദ ചായ്വുള്ളതല്ലേ അല്ലേ? നല്ല ഭംഗിയില്ലേ കാണാൻ ഈ ഡിസൈൻ? ഇതൊക്കെ പുതിയ മെട്രോ ആണേ. പിന്നെ ഈ മെട്രോ സ്റ്റേഷൻ വന്നിട്ടൊരു 4 വർഷമല്ലായുള്ളൂ. 3 വർഷമോ 4 വർഷമോ ആയിട്ടേ ഉള്ളൂ. ഞങ്ങളിവിടെ വന്നതിൻ്റെ ശേഷമാണ് ഈ മെട്രോ സ്റ്റേഷനൊക്കെ ഓപ്പൺ ആയത്. ഒരു തവണ നാട്ടിലേക്ക് വെക്കേഷന് പോയി വരുമ്പോഴേക്കുണ്ട് ഇതൊക്കെ ഫുൾ ഓപ്പൺ ആയിട്ട് കിടക്കണം. മെട്രോ പണി നടക്കുന്നുണ്ട്, അതൊക്കെ നമ്മളറിയാം. പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ അല്ലേ വിചാരിക്കുക അതൊക്കെ ആവുള്ളൂ എന്നൊക്കെ. ഒരു മാസം കൊണ്ട് മെട്രോ സ്റ്റേഷനൊക്കെ ഓപ്പൺ ആയി. വീടിന്റെ പിന്നില് വെറുതെ വേക്കന്റ് ആയിട്ട് കുറെ സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വെക്കേഷൻ പോയി വന്നപ്പോഴേക്കും അവിടെ പാർക്ക് പോലെ സെറ്റപ്പ് ആക്കി. എല്ലാം ഭയങ്കര പെട്ടെന്നാണ്, ഭയങ്കരമാണ് അവരുടെ കാര്യം. ഇവിടെ ഇപ്പോ ചില ബസ്സുകളിലൊക്കെ ക്യാമറ വെക്കുന്നുണ്ടെന്നാണ് കേട്ടെ. അതായത് നമ്മൾ ഈ കാർഡ് കൊടുക്കുന്നതിന് പകരം നമ്മുടെ ഫേസ് റെക്കഗ്നൈസ് ചെയ്തിട്ട് പാസ്. പക്ഷെ അതിനെതിരെ കുറെ പേര് വന്നിട്ടുണ്ട്. കാരണം നമ്മളെവിടെ പോയത്, നമ്മളെവിടെ നിൽക്കുന്നതൊക്കെ അവർക്ക് അറിയില്ലേ. അങ്ങനെയും പറയുന്നുണ്ട്. അതിന് ചില പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ ചിലപ്പോ ഇപ്പൊ എല്ലാ ബസ്സിലും ക്യാമറയും കൊള്ളാം. അപ്പൊ മാസ്ക് ഇട്ടാ മാസ്ക് കൂരേണ്ടി വരുമല്ലേ? ഈ ഫോണിൽ തന്നെ എനിക്കിപ്പോ ഓപ്പൺ ആക്കാൻ പറ്റില്ല. നമ്മൾ വിചാരിക്കും എന്താ ലോക്ക് കേടായി, മാസ്ക് ഇട്ടത് ഓർമ്മയില്ല. അയ്യോ കിതയ്ക്കണു. വിൻ്റർ ആയ ഒരു ഗുണം
എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്ത് ഡ്രസ്സ് അടിയിലിട്ടാലും ഒന്നും കാണാൻ പറ്റില്ല. കൂറ ഡ്രസ്സ് വേണമെങ്കിലും ഇടാൻ പറ്റും. പക്ഷെ തണുപ്പായിരിക്കും കേട്ടോ. കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ഇട്ടിട്ടില്ലെങ്കിൽ നല്ല പണി കിട്ടും. അതുമാണ് വേദനകളൊക്കെ വേഗം വരും. അതെ അതെ. നമ്മൾ പോകുമ്പോൾ ഇത് എത്രയൊന്നും മഞ്ഞുണ്ടായിരുന്നില്ല കണ്ടോ. ഇപ്പം കുറേ മഞ്ഞായി. ഭയങ്കര സൗണ്ടാണല്ലോ. ഇതാണ് നമ്മുടെ പിത്രിയോച്ചുക്ക. നമ്മുടെ വീടിൻ്റെ അടുത്താണ്. അപ്പം വളരെ എളുപ്പമാണ്. ഇതിപ്പോൾ ഒന്ന് റിനോവേറ്റ് ചെയ്തൊക്കെ കുട്ടപ്പനാക്കിയതാ. ഇതൊരു പഴയ അതെ, ഇത് പഴയതായിരുന്നു. പരിപാടി കയറാം കേട്ടോ ഉള്ളില്. ഇത് 1 കിലോക്ക് 149 രൂപ. ഇത് പക്ഷെ റോബസ്റ്റയുടെ തന്നെ ചെറിയ പഴം. ഇവിടെ നമ്മുടെ നാട്ടിലെ പഴമൊന്നും കിട്ടില്ല. അപ്പോൾ പഴം വേവിക്കുക അങ്ങനത്തെ പരിപാടിയൊന്നും നടക്കില്ല. ജസ്റ്റ് കഴിക്കുക, അത്രേ ഉള്ളൂ. ഷെയ്ക്കും ഉണ്ടാക്കാം. വലുതും സെയിം തന്നെയാ, സെയിം ടേസ്റ്റാ. അതിനെത്രയാ? എന്നാ വലുതെടുക്കാം. അപ്പോൾ വലുതെടുക്കാം നമുക്ക്. ഡിസ്കൗണ്ട് 100 രൂപ. ഒരു നാളികേരത്തിന്റെ വില 100 രൂപ. നമ്മൾ ഈ നാളികേരം ഉണ്ടല്ലോ നന്നായിട്ട് കുലുക്കിയെടുക്കണം. ഇത് കുഴപ്പമില്ല, ഇതെടുക്കാം ഒരെണ്ണം. ഇതും ഓക്കെയാണ്. ഇപ്പം നാളികേരം കൂടെ എടുത്തു. ഇതാ ഇവിടെ വല്ലപ്പോഴും ഒക്കെ നാളികേരം ഇങ്ങനെ കിട്ടുള്ളൂ കേട്ടോ. എന്നുവെച്ചാൽ വല്ലപ്പോഴും അല്ല, ഇടയ്ക്ക് കിട്ടും. പക്ഷെ എന്നാലും ചിലപ്പോൾ കേടായിരിക്കും, ചിലപ്പോൾ ഒരെണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ ഇവിടെ. അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. ഫ്രൂട്ട്സൊക്കെ എല്ലാ ഫ്രൂട്ട്സും ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ തണുപ്പായ കാരണം നമ്മൾ വല്ലാണ്ട് വാട്ടർ കണ്ടൻറ്റ് ഉള്ളതൊന്നും എടുക്കാതിരിക്കുകയാണ് നല്ലത്. ചിലപ്പോൾ വേഗം ജലദോഷം വരും. ഇതാ മല്ലിയില. ഇതിന് കിൻസ 59 റൂബിൾസ്. ഇനി നമുക്ക് വേണ്ടത് അല്ല തക്കാളി വേണം. തക്കാളി 149. പല വിലയുടെ ഉണ്ട് കേട്ടോ. 129. പിന്നെ അതാ ഇത് ഇങ്ങനെ ഒരു പാക്കറ്റിലാണെങ്കിൽ 149. പിന്നെ ലൂസായിട്ടുള്ള പല പല എന്താ പറയുക സ്ഥലത്തുനിന്ന് തന്നെ ഉണ്ട്. 129. അടുത്തത് ഇത് ഒരെണ്ണം എടുക്കാം. ഇത് ഞാൻ സാമ്പാറിലേക്കൊക്കെ ഇടാൻ എടുക്കാറുണ്ട്. കബച്ചോക്ക് എന്നാണ് അതിന് പറയുക. നാട്ടിൽ എനിക്ക് തോന്നുന്നു ഇപ്പൊക്കെ കിട്ടുമായിരിക്കും, എനിക്കറിയില്ല. ഒരു എന്താ പറയുക വഴുതനങ്ങയുടെ ഒക്കെ പോലെ ഒരു സാധനം. എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ ഇവിടെ എത്തിയിട്ടാട്ടോ കാണുന്ന ഈ സാധനം. ഫോട്ടോ കണ്ടിട്ടില്ലല്ലോ നാട്ടിൽ. സാമ്പാറിലേക്കൊക്കെ ഇടാൻ നല്ലതാ. ഒരെണ്ണം മതി. മതി. ഉള്ളി പൊട്ടറ്റോ ഒക്കെ നമ്മൾ എന്താ പറയുക വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ആരാ പറഞ്ഞ? അനിൽ മാഷ പറഞ്ഞ ഉള്ളി മറ്റേ എന്താ പറയുക വെള്ള ഉള്ളി കണ്ടിട്ടില്ല. എൻ്റെ ഡാൻസ് മാഷ് പറഞ്ഞേ ഇങ്ങനത്തെ വെള്ള ഉള്ളി കണ്ടിട്ടില്ല. നമ്മുടെ നാട്ടില് ഇത്രയും കളർ ഉണ്ടാവില്ല, അതിലും വെള്ള. ഇത് ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. ഇതിന് എത്രയാ? 99 റൂബിൾസ്. 79. ഇതിന് 22 സാധാരണ. ക്യാരറ്റും ബാക്കി സാധനങ്ങളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് അരി, പാല് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നോക്കാം. ഇവിടെ ബ്രെഡ്സ് കുറേ, ഇതൊക്കെ ഇവിടെ തന്നെ ബേക്ക് ചെയ്യണതാ കേട്ടോ. കുറേ സംഭവങ്ങളുണ്ട്. ന്യൂ ഇയറിൻ്റെ ആണ് ഇതൊക്കെ. ന്യൂ ഇയറിനെ ഇപ്പം തന്നെ ഇവർ വരവേൽക്കാൻ പോവാണ്. കുട്ടികൾക്കൊക്കെ ഉള്ള സാധനങ്ങൾ. എനിക്കൊരു കെച്ചപ്പ് എടുക്കണം. ഇവിടെ ഇല്ല, ഇതല്ല, വേറെ എടുക്കാം. 2 മതി തൽക്കാലം. എത്ര രൂപ അരിക്ക്? നമ്മൾ എടുക്കണ അരി ഇതാണ് കേട്ടോ. ഇതാണ് ഏകദേശം നാട്ടിലേക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടണം. 67 ഒരു പാക്കറ്റിനല്ലേ? എത്ര? 1/2 കിലോ ആണോ? 900 grams. അതിന് 67 റൂബിൾസ്. ഇഷ്ടം പോലെ ജ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോഴിൻ്റെ ഫേവറേറ്റ് അതിൽ മാംഗോ ജ്യൂസാണ്.
ഇടയ്ക്കൊക്കെ വാങ്ങാറുള്ളൂ. പിന്നെ പഞ്ചസാര ഇവിടെ പല പഞ്ചസാരകളുണ്ട്. ബ്രൗൺ ഷുഗർ ഉണ്ട്, കോക്കനട്ട് ഷുഗർ ഉണ്ട്, കുറേ സംഭവങ്ങളുണ്ട്. നമ്മൾ ഇതിലേതെങ്കിലും, ഇതാണ് നമ്മൾ സ്ഥിരമായിട്ട് വാങ്ങണ സംഭവം. അതിനെത്രയാ കാണാനില്ല, എത്രയാ പെട്ട അതിൻ്റെ വില കാണാനില്ലേ. ഇതൊക്കെയാണ് ഏകദേശമൊക്കെ 52, 146, 79. ഇത് ഉപ്പ് അല്ലേ, കാണാനില്ല. ഇതാ ഉപ്പിനൊക്കെ 14 റൂബിൾസും 8 റൂബിൾസൊക്കെയാണ്. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് വാങ്ങാനുള്ള പാല് വാങ്ങാനുണ്ട്. ഇതാ നൂഡിൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇതിലൊന്നും വെജിറ്റേറിയൻ നൂഡിൽസ് ഉണ്ടാവില്ല. ഇങ്ങനത്തെ എന്താ പറയുക, സാധാരണ സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മൾ വാങ്ങി നൂഡിൽസ് ആക്കണം. പാസ്ത കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് അങ്ങനെ. ഇനി നമുക്ക് ഒരു മിനിറ്റ്, ഞാനിവിടുന്ന് കെച്ചപ്പ് എടുക്കണം. ഇതാണ് ഇത്തിരിയെങ്കിലും ചിലപ്പോൾ എരിവിന് തോന്നുക, ബാക്കിയെല്ലാം മധുര. അല്ല, ഇത്തിരിയെങ്കിലും കുറച്ച് എരിവ് തോന്നണം. ഇനി പാല്, നമ്മുടെ ബ്രാൻഡ് ഇല്ലേ, കഴിഞ്ഞു. ഇതല്ല ഞങ്ങൾ വാങ്ങാറില്ല. പക്ഷെ ഇപ്പം തൽക്കാലം ഏതെങ്കിലും എടുക്കാം, ഒരെണ്ണം വാങ്ങിയാൽ മതി. ചിലപ്പം വേഗം കേടാവുകയും ചെയ്യും. 54 അല്ലേ? എത്ര 1 ലിറ്ററാ? എത്രയാ? 930 grams. ഓക്കെ, ഇവിടെ തൈരുണ്ട്. ഇതൊക്കെ ഇവിടുത്തെ എന്താ പറയുക, മിൽക്ക് ഷേക്ക്സ് ഒക്കെയാണ്. ചോക്ലേറ്റ് ഷേക്ക്, സ്ട്രോബെറി ഷേക്ക്. ഇവിടെ തൈരുണ്ട്. ഈ കുഞ്ഞി ബോട്ടിലൊക്കെ തൈരാണ്. കേഫിർ എന്നാ പറയാ, കേഫിർ അല്ലേ? കുട്ടികൾക്കുള്ള ഷേക്ക്, അതൊക്കെ വേറെ വേറെ തന്നെ കാണാം. ഇനി ഈ വഴി സോഫ്റ്റ് ഡ്രിങ്ക്സ് ഉണ്ട്. ഇതൊന്നും നമ്മൾ അങ്ങനെ വാങ്ങാറേ ഇല്ല. പെപ്സി കഴിച്ചിട്ടേ കാലം കുറേയായി. വർഷങ്ങളായി ഉണ്ടാവും പെപ്സിയൊക്കെ കഴിച്ചിട്ടല്ലേ. ഞാൻ കഴിച്ചിട്ട് കുറേയായി. പിന്നെ എനിക്കിഷ്ടപ്പെട്ട ഒരു ഹണി കേക്കാണ് ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. ഞാൻ ഇടയ്ക്ക് കഴിക്കാറുണ്ട്. ഒരെണ്ണം നമുക്ക് എടുക്കാൻ കിട്ടണില്ലല്ലോ. ഇവിടെ ഉണ്ട്. ഇത് ഒരു റഷ്യൻ ഹണി കേക്ക്, കുഞ്ഞിതാ. 83 റൂബിള്. വല്ലപ്പോഴും വാങ്ങും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് കഴിക്കാൻ. കുറേ കേക്ക്സ് ഉണ്ട് കേട്ടോ, അടിപൊളി കേക്ക്സാണ്, അടിപൊളിയാണ്. ചോക്ലേറ്റ് കേക്ക്. പിന്നെ അപ്പോഴത്തെ ചോക്ലേറ്റ് അത്ര ഇഷ്ടമല്ല, അപ്പം അതൊന്നും വാങ്ങാറില്ല നമ്മളങ്ങനെ. വല്ല ബർത്ത്ഡേക്കൊക്കെ വാങ്ങിയാലായി. ഇഷ്ടമുണ്ടാവില്ല. എനിക്കും അത്ര മധുരം വല്ലപ്പോഴും ഒക്കെ കഴിക്കാനൊക്കെ ഇഷ്ടമുള്ളൂ. കുറേ നട്ട്സൊക്കെ ഇട്ടിട്ടുള്ള അടിപൊളി കേക്ക്സ് ഉണ്ട്. പക്ഷെ അതൊന്നും കഴിക്കാൻ നമ്മൾ രണ്ടുപേരും കൂടെ കഴിച്ച് തീർക്കില്ല. അതൊന്നും നമുക്ക് എന്താ വേണ്ട, പനീർ വേണ്ടേ? അതല്ല, എനിക്ക് ടോയ്ലറ്റ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടൊരു ലിക്വിഡ് വേണം. ഏതാ പെട്ടോ എടുക്കുക? ടോയ്ലറ്റ് ക്ലീനർ. അങ്ങനെ എനിക്ക് സ്ഥിരമായിട്ടൊരു ബ്രാൻഡൊന്നും അങ്ങനെ എടുക്കാറില്ല. ടോയ്ലറ്റ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരെണ്ണം എടുക്കും, അത്രയേ ഉള്ളൂ. ഇവിടെ എല്ലാം അത് നല്ല തന്നെയായിരിക്കും. അപ്പം ഏതാ ചേട്ടാ? ഏതെങ്കിലും ഒരെണ്ണം മതി. അത് നമുക്ക് കാർഡ് ഉണ്ടെങ്കിൽ ഡിസ്കൗണ്ട് ഉണ്ട്. ഓക്കെ, ഇനി നമുക്ക് പനീർ എടുക്കാം. ഇതിന് 59 റൂബിൾസ് പനീറാണ് കേട്ടോ. മിക്കവാറും ഞങ്ങൾ പനീർ കറി ഉണ്ടാക്കും. അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എനിക്ക് ഇടയ്ക്ക് വിശക്കുമ്പോൾ കഴിക്കാൻ ചീസ് കപ്പലണ്ടിയൊക്കെ ഉണ്ട്. അടിപൊളിയ. 39 റൂബിൾസ് കപ്പലണ്ടി. കുറേ എള്ളുണ്ട, വൈറ്റ് എള്ള് ഇട്ടാ. ഈ ബിസ്ക്കറ്റ് വാങ്ങാം. ഇത് നമ്മുടെ നാട്ടിലെ ഒരു ടേസ്റ്റുള്ള ബിസ്ക്കറ്റാണ്, എനിക്ക് ഇഷ്ടമായി ഇത്. ഇവിടെ നമ്മുടെ ചോക്ലേറ്റ്സിന്റെ ഭാഗം ഇതാണ്. പിന്നെ ഞങ്ങളുടെ ഫേവറേറ്റ് ഒരു ചോക്ലേറ്റ്
ഭയങ്കര ടേസ്റ്റ്. ഒരു എന്താ പറയാ ഫെറോറോഷറിന്റെ ഒക്കെ ഒരു അനിയനായിട്ട് വരും അത്. നല്ല ടേസ്റ്റാ. ദിലുവേട്ടനെ ചേട്ടന് ഇഷ്ടായി എന്ന് വേറൊരു വ്ളോഗിൽ പറയുന്ന കേട്ടുണ്ട്. ഒരു മിനിറ്റ്, കാപ്പിപ്പൊടി തീരാനായി, അതും കൂടെ വാങ്ങാം. കുറേ ഉണ്ട്, ഏത് വേണം കിട്ടാം, എല്ലാം നല്ലതാ. പക്ഷെ ഞാൻ എടുക്കുന്നത് ഗോൾഡാണ്. ഇതല്ലോ അത് കാണാനില്ല. ആ ഗോൾഡ് വാങ്ങിയിട്ടൊക്കെ ഉണ്ടോ ഈ ജേക്കബ്സിന്റെ? ഞാൻ എടുക്കണ ബ്രാൻഡ് ഇപ്പൊ കാണാനില്ല. എന്നാ പിന്നെ അതെടുത്തോ. പിന്നെ ഇതാ കുറേ ടീകളുണ്ട്, ഫ്ലേവേർഡ് ടീ. ടെസ്സാണ്, ടെസ്സും പിന്നെ മറ്റേ സാധനം ഏതാ കേർട്ടിസും. ഇതും ഇവിടുത്തെ അടിപൊളി. ഗ്രീൻഫീൽഡ്. പിന്നെ ഈ സ്പ്രിംഗ് മെൽറ്റി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സാധനമാണ്. അതിൻ്റെ ആ മണവും ഇതും അതിന് അതിപ്പോൾ ഉണ്ട് അവിടെ. ഇപ്പം ഉണ്ട്, ഇപ്പം അവിടെ കുറേ ടീ ഉണ്ട്. അതുകൊണ്ട് ഇപ്പം ഒന്നും വാങ്ങണ്ട. കാപ്പിപ്പൊടിയാണ് തീരാനായത്. ഓക്കെ, ഇവിടെ ഇങ്ങനെ ബ്രെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുബൂസ് പോലെ എന്തൊക്കെയോ സാധനങ്ങൾ. അതൊന്നും നമ്മളങ്ങനെ വാങ്ങാറില്ല. അതിന് പ്രത്യേകിച്ച് അങ്ങനെ ടേസ്റ്റ് ഒന്നും തോന്നിയിട്ടില്ല. ഇവിടെ ഉണ്ട് കാർഡ്സ്. പക്ഷെ ഇങ്ങനത്തെ കാർഡൊന്നും അല്ല നമ്മൾ വിചാരിച്ചേ. അതൊന്നും കിട്ടിയില്ല അവിടെ. ഇവിടെ ഇങ്ങനെ കുറേ ബ്രെഡും കാര്യങ്ങളും. ഇതാണ് നമ്മൾ വാങ്ങിയ പാവ് ഭാജിയുടെ ബ്രെഡ് കേട്ടോ. ഇനി നമുക്ക് ഒരു ദിവസം പാനിപ്പൂരി ഉണ്ടാക്കണം. അതിൻ്റെ ചെറുതും ഉണ്ട്. കബട ഒരു ദിവസം പാനിപ്പൂരി ഉണ്ടാക്കണേ. അതെ, ഇപ്പോൾ ഞങ്ങളുടെ ബാഗിൽ എപ്പോഴും ഉണ്ടാവുന്ന ഒരു സാധനം ഐക്കിയയുടെ 2 ഷോപ്പിംഗ് ബാഗ്സ്. മാക്സിമം ഉണ്ട്, അതില്ലാതെ ഒന്നും ഇരിക്കില്ല. അപ്പോട്ടൊന്ന് മറന്നാൽ ഞാനത് എപ്പോഴും എടുത്ത് വയ്ക്കാറുണ്ട്. എല്ലാ സമയത്തും ബാഗിലുണ്ടാവുന്ന ഒരു 2 കവറുകളാണത്. ഷോപ്പിംഗ് ബാഗ്സ് ആണ്. അപ്പോൾ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം കുറയ്ക്കാമെന്ന് വിചാരിക്കും. എന്നാലും ഉണ്ടാവും. അതെ, വെയിറ്റ് താങ്ങുകയും ചെയ്യും. പിന്നെ നമുക്ക് ഷോൾഡറിൽ ഇട്ടിട്ട് കൊണ്ടുവരികയും ചെയ്യാം. അങ്ങനെ ഒരു ഉപയോഗമുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരിക്കുന്നു. അതെ, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഉടനെ തന്നെ വേറൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ ഉടനെ വരാം കേട്ടോ. വിഷ് യു ഹെൽത്ത് ആൻഡ് ഹാപ്പിനെസ്.